അങ്ങാടിപ്പുറം മേലെ അരിപ്ര 2ാം വാർഡിൽ പാട്ടത്തിനെടുത്ത വയലിൽ ടീം വെൽഫെയർ നടത്തിയ നെൽകൃഷിയുടെ വിളവെടുപ്പ് വാർഡ് മെമ്പർ സ്വാലിഹ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. വാർഡിലെ വിവിധ ക്ലബ്ബുകളിലെ യുവാക്കളും ടീം വെൽഫെയർ പ്രവർത്തകരും പ്രദേശത്തെ മുഹമ്മദ് AK എന്ന കർഷകന്റെ പിന്തുണയോടെ കൂടിയാണ് നിലമൊരുക്കി കൃഷിയിറക്കിയത്. പൊന്മണി എന്ന ഇനം വിത്തിൽ നിന്നും മികച്ച വിളവാണ് ലഭിച്ചത്. പ്രദേശത്തെ മേലത്തൊടി അബൂബക്കർ എന്ന ബാപ്പുട്ടിയാണ് സ്ഥലം വിട്ടുകൊടുത്തത്. മെമ്പർ സ്വാലിഹ നൌഷാദ് വിജയിച്ചിന്റെ തൊട്ടടുത്ത് തന്നെ കളിസ്ഥലം യാഥാർത്ഥ്യമാക്കി. വാർത്തയിൽ നിറഞ്ഞെന്ന പ്രദേശം കൂടിയാണ്. കൊയ്ത്തുത്സവത്തിന് ടീം വെൽഫെയർ ജില്ലാ വൈസ് പ്രസിഡന്റ് സെയ്ദാലി വലമ്പൂർ, നൌഷാദ് അരിപ്ര, സക്കീർ മാമ്പ്ര, ഷിഹാബ് തിരൂർക്കാട്, കുഞ്ഞുമൊയ്തീൻ തോട്ടേങ്ങൽ, ഷിഹാബ് മാമ്പ്ര, ഇക്ബാൽ, കർഷകരായ മുഹമ്മദ് അമ്പലക്കുത്ത്, ഫൈസൽ പുതിയത്ത്, പാപ്പുട്ടി എന്ന അബൂബക്കർ, നിഹമത്തുള്ള, മുസ്തഫ എന്നിവർ നേതൃത്വം നൽകി. അങ്ങാടിപ്പുറം പഞ്ചായത്ത് 2ാം വാർഡ് മേലേരിപ്രയിലെ യുവാക്കളുടെ ഒരു ആഗ്രഹമായിരുന്നു കളിക്കാനൊരു ഗ്രൗണ്ട് എന്നുള്ളത്. അങ്ങനെ കരഭൂമിയിൽ അവർക്ക് കളിക്കാൻ വേണ്ടി സ്ഥലമില്ലാത്തത് കൊണ്ടായിരുന്നു നമ്മൾ പാടത്ത് 6 മാസം കളിയും 6 മാസം കൃഷിയും എന്നൊരു ലക്ഷ്യത്തോടു കൂടി 45 സെൻറ്റോളം ഭൂമി നമ്മൾ പാട്ടത്തിനെടുത്തത്. അങ്ങനെ കഴിഞ്ഞ വർഷത്തെ ഒരു 3-4 മാസത്തെ കളിക്ക് ശേഷം നമ്മൾ മഴ പെയ്തതിന് ശേഷം ഇവിടെ കൃഷി ഇറക്കുകയും അങ്ങനെ നെൽകൃഷി ഇവിടെ വിളവെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.